ഹലോ. അമ്മായിയാ? ശരി ശരി. ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ അമ്മായിയും മക്കളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കേക്ക് ഫുഡിനൊക്കെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ നല്ല അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാണ്. ഉമ്മ എപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാട്ടോ ഉണ്ടാക്കൽ. ഇതിൽ ജസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ബിരിയാണീൻ്റെ ചിക്കനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറിക്ക് വെച്ച ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ആണ്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണീൻ്റെ മെഷർമെൻറ്റ്സ് ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് അതൊന്നും നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ചിക്കന് ഹാഫ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ബാക്കി മസാലയൊന്നും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹാഫ് ഫ്രൈ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാലാണ് മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. ഇനി ഇതാ മസാല ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയില്ലേ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂണ് ഗീയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഗീ എന്തിനാണ് വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഗീയും കൂടി വരുമ്പോൾ മസാലയ്ക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റ് കിട്ടും. ഇനി ഇതാ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. സവാള നല്ല രീതിയിൽ വാടിയാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ മസാലയ്ക്ക്. അതുകൊണ്ട് ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്സ് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സവാള നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകില്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൽ നിന്ന് ഞാനൊരു ടേബിൾ സ്പൂൺ മൊത്തത്തിലൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിൽ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ തക്കാളി നന്നായിട്ട് വെന്തുടയുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ മസാലയിൽ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കന് ഹാഫ് കുക്കായതാണല്ലോ, അപ്പോൾ പകുതിയും കൂടി കുക്കാവാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് റെഡിയായി വരുമ്പോഴേക്ക് നമുക്ക് സലാഡ് ഉണ്ടാക്കാം. സലാഡ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ സവാള, ക്യാരറ്റ്, തക്കാളി, കുക്കുംബർ, അതുപോലെ തന്നെ മല്ലിയിലയും കുറച്ച് ഗ്രീൻ ചില്ലിയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് വിനീഗറാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് വിനീഗറിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടാകാൻ ലെമൺ ജ്യൂസാണ്. അപ്പോൾ നിങ്ങളടുത്ത് ലെമൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മളെ വെജിറ്റബിൾ സലാഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മസാല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. നല്ല വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് തീ കൂട്ടി കൊടുത്തിട്ട് ഒന്നൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ 1/4 ടീസ്പൂണ് ഗരം മസാലയും 2 ടേബിൾ സ്പൂണ് തൈരും പിന്നെ ഇതാ ഒരു കൈ ഫുള്ള് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്നൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ 5 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ മസാല റെഡി. ഇനി ഇതാ നമുക്ക് ചോറുണ്ടാക്കാൻ തുടങ്ങാം. ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ഗീയും കുറച്ച് ഓയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊന്നും മെഷർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ആ ഒരു എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും കിസ്മിസ് ഇട്ടിട്ടൊന്ന് വറുത്ത് കോരുന്നുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഒന്ന് വറുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്ത് മാറ്റിയിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ ഒരു 2 സവാള നീളത്തിലരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും നല്ലൊരു ഗോൾഡൻ കളർ ബ്രൗൺ ആകുമ്പോൾ ഇതിൽ നിന്ന് വറുത്ത് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കണേ, കാരണം ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ എടുക്കുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും അല്ലെങ്കിൽ. അപ്പോൾ ഇതും ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് അതേ എണ്ണയിൽ തന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക, അതുപോലെ തന്നെ ഒരു ബേ ലീഫ് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ മാറ്റി വെച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റിൽ ഒരു ടേബിൾ സ്പൂൺ, അപ്പോൾ ഈ ഒരു ടൈമിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം, കാരണം ഇത് അധികം മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തിൽ അരി അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ സെയിം പാത്രത്തിൽ തന്നെ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ളൊരു കണക്കിലാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈമിൽ ഞാനിതാ റൈസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഊറ്റുകൊട്ടയിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പൊക്കെ റൈസ് ഇട്ടതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്താൽ മതി കറക്റ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടില്ലേ, ഇനിയിപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. എൻ്റെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ചോറിലുള്ള വെള്ളം വറ്റി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണേ. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോൾ തന്നെ അടച്ചു വെക്കുന്ന വീഡിയോ ഒക്കെ. അപ്പോൾ അടച്ചിട്ട് തുറന്ന് നോക്കിയതിന് ശേഷം ഇതാ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ കുറച്ചൊരു ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ട് ഇതിൻ്റെ മേലയിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദം ചെയ്യണം. പിന്നെ ഇതാ കുറച്ചും കൂടി ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളടുത്ത് ഉള്ള ചിക്കൻ വെച്ചിട്ടായിരുന്നു മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പാനോട്. അത് കൊണ്ടുവന്നപ്പോൾ അത് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ ദം ചെയ്യാൻ പോവാണ്. അപ്പോൾ മസാലയൊക്കെ ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ കുറച്ച് ചോറെടുത്തിട്ട് ഇതിൻ്റെ മേലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ലാവലായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയില്ല, അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലയിൽ കുറച്ച് RKG ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഒരു ടൈമിൽ ദം ചെയ്യുമ്പോൾ ഒക്കെ RKG ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും മല്ലിയിലും പുതിനയിലും അതുപോലെ തന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലിൽ പിന്നെയും റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതേ പ്രോസസ്സ് തന്നെ പിന്നെയും റിപ്പീറ്റ് ചെയ്യുകയാണ്. പിന്നെ നേരത്തെ ലെയറിൽ അണ്ടിപ്പരിപ്പും കിസ്മിസ് ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലെയറിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി തലശ്ശേരി ബിരിയാണി ഇതാ ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്മായിയും മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് അമ്മായിൻ്റെ മോനാണ് കേട്ടോ. പിന്നെ അമ്മായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂത്താപ്പാൻ്റെ വൈഫാണ്. ഇത് അമ്മായിൻ്റെ രണ്ടാമത്തെ മോളെ കുട്ടിയാണ്. പേര് ലൈബ എന്നാണ്. എന്നെ അത്ര പരിചയമില്ലാത്തതുകൊണ്ട് ഭയങ്കര നാണാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സൊഹാലൊക്കെ പ്രശ്നമൊന്നും ആക്കാതെ വേഗം പോയിട്ടുണ്ടായിരുന്നു. സൊഹാൽ അങ്ങനെ സാധാരണ അങ്ങനെ ആരുടെ അടുത്ത് പോക്കില്ല, പക്ഷെ എന്താണെന്നറിയില്ല ഇവരുടെ അടുത്ത് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ അവർക്ക് നമ്മൾ മാംഗോ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വത്തക്കയും അതുപോലെ തന്നെ സലാഡും അച്ചാറും പിന്നെ അതുപോലെ ചമ്മന്തിയൊക്കെ പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് വെക്കലാണ്. പിന്നെ ഇത് അമ്മായി ഉണ്ടാകുന്ന നല്ല അടിപൊളി പായസമാണ് കേട്ടോ. ഇത് മാത്രമല്ല മുട്ടപ്പോളിയും അതുപോലെ തന്നെ നല്ല ചക്കയൊക്കെ കൊണ്ടുതന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബിരിയാണീൻ്റെ ദം പൊട്ടിച്ചിട്ടുണ്ട്.
പിന്നെ ഉപ്പയാണ് കേട്ടോ ചോറൊക്കെ സെറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അവർ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് അവർ കൊണ്ടുവന്ന ചക്കയായിരുന്നു. ഇത് ഉപ്പ ഇപ്പോൾ എല പീസാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാളിലൊക്കെ ഇരുന്നിട്ടൊന്ന് സംസാരിക്കായിരുന്നു. പിന്നെ സൊഹാൽ നല്ല അടിപൊളി കളിയിലാണ്. കുട്ടികളൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു സൊഹാലിനെ. സാധാരണ സൊഹാൽ ആരെ കണ്ടാലും പോവാറില്ല, പക്ഷെ എന്താണെന്നറിയില്ല ഈ മക്കളൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു അവൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നത്തെ ബിരിയാണീൻ്റെ റെസിപ്പി എനിക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇൻഷാല്ലാ ഞാനൊരു ദിവസം റെസിപ്പി വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഫെറിയൊക്കെ സ്കൂൾ വിട്ടിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ബിരിയാണി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ ഫീഡ്ബാക്സൊക്കെ കമൻസിൽ എഴുതി അറിയിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് ഇനിയും നല്ല നല്ല വീഡിയോസും റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.